ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് എവിടെയാ പോകുന്നതെന്നറിയോ? മൂൺ തായി എന്ന് പറയുന്ന ഒരു ഒത്തന്റിക് ആയിട്ടുള്ളൊരു തായ് റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇവിടെ പോയി നമ്മൾ ഡിന്നർ കഴിക്കണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാതെ ഒരു നിവർത്തിയില്ല അകത്ത് കയറാനായിട്ട്. അമ്മാതിരി ക്യൂ ആണ്. അതേപോലെ തന്നെ ചിലപ്പോൾ കയറാൻ പറ്റിയില്ല എന്നും വരും. ഹൗ സമാധാനമായി, വാഴയില കാർവിംഗ് ആയിട്ടെങ്കിലും കാണാൻ പറ്റിയല്ലോ എന്നുള്ള സമാധാനത്തിൽ ഞാൻ നിൽക്കുകയായിരുന്നു. കാരണം നമുക്ക് വാഴയിലൊന്നും ഇന്ത്യൻ കടയിൽ അങ്ങനെ കിട്ടാറില്ലല്ലോ. ആ അപ്പം എന്തായാലും നമ്മൾ ക്യൂ ഒക്കെ കടന്ന് അകത്ത് കയറാൻ പറ്റിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ കണ്ടോ അകത്തെ ആ ഒരു ആംബിയൻസും കാര്യങ്ങളും കണ്ടോ? മൊത്തം അങ്ങ് ചന്നം മിന്നം ലൈറ്റുകളാണ് കേട്ടോ. പിന്നെ അകത്തൊരു ഓട്ടോറിക്ഷയൊക്കെ ഞാൻ കണ്ടു. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്തൊക്കെയാടാ അപ്പോൾ കാണാൻ കിടക്കുന്നതെന്ന്. പിന്നെ നമ്മൾ ആ താഴെ അങ്ങോട്ട് നോക്കുമ്പോഴാണ് ഇത് ആക്ച്വലി ഗൈസ് വാഷ്റൂമിലോട്ട് പോകാനുള്ളൊരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ വാതിക്കലാണ് ഉമ്മാരി ഓട്ടോറിക്ഷയും സെറ്റപ്പൊക്കെ വെച്ചിരിക്കുന്നത്. ഈ പിള്ളേരാണെങ്കിൽ എവിടെ നോക്കിയാലും അവരെ അട്രാക്ട് ചെയ്യുന്നതുമായിട്ടുള്ള ലൈറ്റുകളും സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പോൾ അവരെ മാനേജ് ചെയ്യാൻ വലിയ പാടൊന്നും ഇല്ലായിരുന്നു. അവർ തങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസൊക്കെ ചെയ്ത് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഗൈസ് ഞങ്ങൾക്ക് ഫൈനലി ഒരു മുറി കിട്ടിയിരിക്കുകയാണ് ഇരിക്കാനായിട്ട്. മുറി എന്ന് പറഞ്ഞാൽ ചെറിയൊരു ക്യാബിനാണ്, എല്ലാം ഇങ്ങനെ ക്യാബിൻസാണ്. അപ്പോൾ ഓരോ ഗ്രൂപ്പുകാർക്ക് വന്നിരിക്കാം. ഇതിനകത്ത് ഞാൻ ആക്ച്വലി ഫ്ലാഷ് ഇട്ടാണ് ഇത്രയും എടുത്തിട്ടുള്ളത്. നിങ്ങളെ ആ പെയിൻറ്റിങ്സ് ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ആ ക്യാബിനിൽ മയിൽപീലി, മയിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. നല്ല ഭംഗി, അടിപൊളി ഭംഗിയായിരുന്നു കേട്ടോ. സൂപ്പർ ഡ്യൂപ്പർ ആയിരുന്നു കാണാനായിട്ട്. പിന്നെ ഇതിപ്പോൾ ഞാൻ ഫ്ലാഷ് ഇല്ലാതെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്ലോ പെയിൻറ്റ് വെച്ചിട്ടാണ് അവർ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ മൂൺതായുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മെനു ബുക്കാണ്. ഇതിൽ ഒരുപാട് ഡിഷസ് ഉണ്ട്. ദാറ്റ് ഇറ്റ്സ് ഹാർഡ് ഫോർ അസ് ടു ചൂസ് ഫ്രം. അപ്പോൾ നമുക്ക് പരിചയമുള്ള കൂട്ടരെയാണ് നമ്മൾ നോക്കുക. ചിക്കൻ, കൊഞ്ച്, ഇങ്ങനെയുള്ള ഐറ്റംസാണ് നമ്മൾ നോക്കുന്നത്. പ്രത്യേകിച്ച് ആ ഡിഷിൻ്റെ പേരറിയത്തില്ലെങ്കിലും അങ്ങനെയൊക്കെ വെച്ച് നമ്മൾ അങ്ങ് ഓർഡർ ചെയ്തു. ഓക്കെ, എന്നിട്ട് ഇവരുടെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഡ്രിങ്ക് ലിസ്റ്റിലുള്ളതും എന്താ ക്ലാസിക് ആൻഡ് എക്സോട്ടിക് കോക്ടെയിൽസാണ്. അതും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് ഇറ്റ് വാസ് സോ ഗുഡ്, വർത്ത് ഇറ്റ് ആണ്. നിങ്ങൾക്ക് സ്വീഡനിൽ വരാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരു വിസിറ്റ് ചെയ്യേണ്ട സ്പോട്ടായിട്ട് നോട്ട് ചെയ്യുക. സ്വീഡനിലുള്ളവർ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക ആസാപ്പ്. ഇന്ന് എന്തെങ്കിലും കമ്മം കൊള്ളി കൊണ്ട് കഴിച്ചിട്ട് വേറെ പരിപാടി ഉള്ളതെന്ന് ഞാൻ തീരുമാനിച്ചു. നമ്മുടെ ചോപ്പ് സ്റ്റിക്സ് ആണ് സാധനം കേട്ടോ. ബട്ട് എന്നാൽ പോലും പിന്നെ ഇതിൻ്റെ ഒരു ടെക്നിക്ക് പഠിച്ചെടുക്കാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു ഞാൻ. ഗൈസ്, നിങ്ങൾക്ക് ചോപ്പ് സ്റ്റിക്സ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. കിട്ടും, സംഭവം കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അവസാനം കിട്ടി ഗൈസ് കേട്ടോ. ഇനി ടെക്നിക്ക് കിട്ടി, ഇനി കഴിച്ചങ്ങോട്ട് സെറ്റാക്കിയാൽ മതി. ഇപ്പം നമ്മൾ ഓർഡർ ചെയ്ത വിഭവങ്ങളെല്ലാം വന്നു. ഞങ്ങൾ ഒറ്റയ്ക്കല്ല പോയത്, വേറെ രണ്ട് ഫാമിലിയുമായിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനു വേണ്ടി വിഭവങ്ങളുണ്ട്. സൂപ്പ്, മെയിൻ ഡിഷസ്, അപ്പോൾ ചിക്കൻ, പ്രോൺ, പിന്നെ ബീഫ്, അങ്ങനെ മുതലായ സകല സംഭവങ്ങളും ഉണ്ടായിരുന്നു. പ്രസൻറ്റേഷനൊന്നും വലുതായിട്ടില്ലായിരുന്നെങ്കിലും കാണാനൊരു ആനച്ചന്തം തോന്നി എനിക്ക് ഡിഷസിനൊക്കെ. അപ്പോൾ വിഭവങ്ങൾ വന്ന സ്ഥിതിക്ക് ഗൈസ് നമുക്ക് പരീക്ഷണം നടത്താനുള്ള സമയമായി. ഞാനിലേക്ക് കടക്കുകയാണ്. നമ്മുടെ അക്രക്കാഴ്ചയ്ക്കകത്ത് ജോർജ് പറയുന്നത് നമുക്ക് അവിടെ കുത്തി ഇവിടെ കുത്തി എണ്ണ കുത്തി എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു ഞാൻ. ശരിക്കും ഫുഡ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന കണക്കല്ലല്ലോ. ഫുഡ് ശരിക്കും അതിനകത്ത് കയറ്റി കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാസ്ക് തന്നെയാണ്. വേണമെങ്കിൽ ബിഗ് ബോസ് ലിങ്കിനുള്ള ടാസ്കുകൾ ഉൾപ്പെടുത്താം എന്നാണ് എൻ്റെ ഒരു നിഗമനം. നമുക്കിങ്ങനെ നീട്ടി വെച്ചുകൊണ്ട് നാളെ കഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ട് അതിൽ നിന്ന് ഞാൻ സ്പൂണിലാണ് ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റിയത്. എന്നിട്ട് എൻ്റെ സമയം എടുത്തിട്ട് എനിക്ക് ചോപ്പ് സ്റ്റിക്സിൽ കഴിച്ചാൽ മതിയല്ലോ. ഗൈസ്, ഞാൻ ആക്ച്വലി വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് കണ്ടത് ഒരു കയ്യിൽ നെയിൽ പോളിഷേ ഉള്ളൂ, മറ്റേ കയ്യിൽ ഇല്ല എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ജോലിക്ക് പോയിക്കേണ്ട സമയത്ത് എൻ്റെ കൊളീഗ് ചോദിച്ചൊരു കാര്യം, നിങ്ങൾ നീ എന്താ മറ്റേ കയ്യിൽ നെയിൽ പോളിഷ് ഇടാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൈ കൊണ്ട് കഴിക്കുന്നതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറയുന്നത്, ഷോ രണ്ട് കണ്ണുണ്ടായിട്ട് ഒറ്റ കണ്ണ് മാത്രം എഴുതിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാൻ. മുതലാളി ചങ്ക ചക ചക ചക, കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഗൈസ്, ഇങ്ങനൊരു സ്കില്ല് പഠിച്ചിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് ആത്മവിശ്വാസം കൂട്ടാനും അതേപോലെ മറ്റുള്ളവരുടെ മുന്നേ ഷോ കാണിക്കാനും ചൈനീസുകാരെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കാനും എല്ലാത്തിനും ഇത് ഉപകരിക്കും. അപ്പോൾ ഗൈസ്, ഞാൻ ഏകദേശം ഒന്ന് വിജയിച്ച ശേഷം അച്ഛൻ്റെ പത്രത്തിലോട്ട് നോക്കിയപ്പോൾ ദേണ്ടറാ അവിടെ ഇരുന്നിട്ട് അച്ഛനും പ്രാക്ടീസും ബഹളം. അങ്ങനെ എന്തായാലും അച്ഛനും ഈ ഒരു സ്കില്ലുമായിട്ട് ഏകദേശം സെറ്റായി. പക്ഷേ എന്നാൽ പോലും ഞങ്ങൾ ചോപ്പ് സ്റ്റിക്സിൻ്റെ ഒരു രസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോർക്ക് വെച്ചിട്ട് കഴിച്ചു. കാരണം അന്ന് രാത്രി തന്നെ വീട്ടിൽ പോണ്ടേ. അപ്പോൾ എന്തായാലും അടിപൊളി ഒരു ഈവനിങ് ആയിരുന്നു ഗൈസ്. അടുത്തൊരാളി പോളെ വീഡിയോ ആയിട്ട് സ്വീഡൻ മല്ലു വീണ്ടും വരുന്നതാണ്.